Hey guys, good morning. This is Vijay Rathore here, and very thankful to all the viewers. And please pray for me. Need your blessing and prayers. And I especially thank to Master Chris Leong what he has taught us. So just going to give this old lady. She is having knee pain. I'm going to give CLM treatment. Please pray for me. Thank you. Lose. Bala bhi kar karo. Nalla free आगे उठा मारा तो मैं. Bala bhi karo मार. Nalla अरे तिरके मार लगा बच्चा वाली. ये चाहिए होगा तो ना. यूँ कर तुम्हारा. तिरके ले. इल्ले पंजा दाने ने पूर्ण निकले हैं. ഇവിടെ ഞാൻ പല വിട്ട് താഴെ വീഴത്തില്ലയോ പലരും മനസ്സിലാക്കി വീഴുന്നതാണ് ഇതുപോലെ വിച്ച മാത്രമേ ശരിയാക്കാൻ നോക്കൂ ഇപ്പം വേദന ഉണ്ടോ കുറച്ചുണ്ട് കിട്ടോ വീട് കാത്തു അവിടെ വെച്ചു നടന്നു നോക്കുമ്പോ നടക്ക് ചുവ സ്പീഡ് നടക്ക് വേദന ഉണ്ടെങ്കിൽ പറ വേദന ഇല്ലെങ്കിൽ പറ
സ്പീഡ് നടക്കാം. കൊടുത്തിട്ടാണ് സ്പീഡ് ചെയ്ത് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്. ഇതെല്ലാം നടത്തി നോക്ക്. അമ്മയ്ക്ക് ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അത് ചെയ്താൽ മതി. മരിക്കിനെ പിന്നിൽ കൊണ്ടുവരത്തില്ല. Thank you, sir. ഇവരുടെയാണ് വിഷയം. This is our second sister, but unfortunately she will be sick. All of them very sad to the disease. Actually, हाँ चेक करो, पेन है तो बताओ कैसे क्या है. ചെറുതായിട്ട് മാറിപ്പോന്നെയാണ് ബീജക്കാവുമ്പോഴേ പിന്നെ രണ്ട് ഏരിയ എടുത്താൽ ഈ കണ്ടിത് ഈ സംഭവം അത് ഈ കൊടുന്നേ ഇതുപോലെ എല്ലാം കൂടി വരും നമ്മളിങ്ങനെ ഇടിച്ച് പൊട്ടിക്കും ഇത്തിരി വണ്ണമുള്ള ആളുകൾക്ക് വീണ്ടും ശരിയാണ് അമ്മയ്ക്ക് വന്നിട്ട് റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ എക്സസൈസ് ചൂട് മാത്രം രണ്ടാഴ്ച ചൂട് പിടിക്കണം പിന്നെ എക്സസൈസിന് മുഴുവൻ ജീവിതം ചെയ്യണം വീണ്ടും പോകാൻ പറ്റില്ല ആ വേണ്ട ഗുളി പൊടി പോയി വരുന്നുണ്ടോ ഈ സൈഡ് അറിയില്ല ഇപ്പുറത്ത് എങ്ങനെയുണ്ടമ്മ എതിനുണ്ടോ വിടാനും പറ ചെറുതായിട്ട് ഉണ്ട് ഇപ്പം ആ ഉണ്ടെങ്കിൽ പറ അതൊക്കെ മാറ്റിത്തരാം അമ്മച്ചി മാറ്റിത്തരാം ഏത് കാലില ഇപ്പോട്ട് ഇപ്പോട്ട് ഈ കാലിൽ ഓ കേട്ടോ ലൂസ് ആക്കി വിടണം ലൂസ് ആക്കി വിട്ടാൽ മാത്രം കിട്ടാൻ ലൂസ് ഇവിടെ കളഞ്ഞോ ഇങ്ങനെ കളഞ്ഞോ നേരെ നേരെ ഓടിപ്പോക്കും നോക്ക് പാതകൾ വലിക്കണേ കേട്ടെ
താഴെ പൊക്ക് വിട്ടേ പൊക്ക് വിട്ടേ പൊക്ക് വിട്ടേ പൊക്ക് അങ്ങനെ വിട്ടേ പൊക്ക് ഒന്നുകൂടെ മതി ലാസ്റ്റ് പൊക്ക് കടിച്ച് പിടിച്ച് പൊക്ക് താക്ക് വടക്ക് വിട്ടേ വടക്ക് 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 പൊക്ക് കഥ വിളിച്ച് വിട്ടേ പൊക്ക് പൊക്കമ്മ കഥ വലിക്കും വിട്ടേ പൊക്ക് 3 പ്രാവശ്യം പൊക്ക് ഒന്നുകൂടെ പൊക്ക് ലാസ്റ്റ് പൊക്ക് മടക്ക് വിട്ട് മടക്ക് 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 ഇനി ചെക്ക് ചെയ്ത് നോക്കിപ്പട ഇനി നടന്നു വളരെ സ്പീഡിൽ നടക്ക് ആ കുഞ്ചം വേദന മാറിയോ പോയി ചന്തവർ പോയിട്ട് വാ നോക്കി ചെക്ക് ചെയ്തു ഇവിടെ ആവല്ലേ ഇവിടെ ഇതുകൊണ്ട് ഓ ഇതാ പോയിട്ട് കറക്റ്റാണ് വരുന്നില്ല തോന്നുന്നു വേണ്ടോ ഇപ്പോഴത്തെ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിൽ പൊക്കോ ഫ്രണ്ടിന് ബെല്ലുണ്ട് സൈഡിന് ഇല്ല ഫ്രണ്ടിന് മാത്രം പിന്നെ ഇവിടെ ഫാസ്റ്റ് ഇതിനെ ശരിയാക്കാം നല്ല റിലാക്സ് ചെയ്യുക ഫിസിയോതെറപ്പി ചെയ്തത് എന്താ ചെയ്യുമ്പോൾ സൂട്ടിട്ടുണ്ട് മാക്സി കൊണ്ടുവന്നാൽ താഴെ ഒപ്പനില്ലയോ സൂട്ട് ഉണ്ടെങ്കിൽ ചുരിദാർ മാതിരിയുള്ളതാണെങ്കിൽ കിട്ടാം ഡ്രസ് തയ്ച്ചാൽ കൊടുത്തിട്ടുണ്ട് കിട്ടിയില്ല എൻ്റെ ഡ്രസ് ഇതൊക്കെ വന്ന പക്ഷേ boom boom
ദൈവത്തോട് ക്ഷമ ചോദിച്ചോ ചെയ്ത പാപങ്ങളില്ല. ഞാൻ ചെവി പിടിച്ചു കേട്ടോ. ഇല്ല, ദൈവത്തോട് ക്ഷമ ചോദിക്കും. ഞാൻ ചെവി പിടിച്ചേക്കുക. സെറ്റായിട്ട് ചോദിക്കും. ഞാൻ കളിയാക്കിയതാ. ചെവി പിടിച്ച് ഈ കിട്ടിയില്ലയോ, ഇതുപോലെ ഇത് കിട്ടണം. ഇത് ക്ഷമ ചോദിച്ചില്ല. ഇതില്ല, ചോദിക്കാനൊന്നും ഇല്ലാന്ന്. കഴുത്ത് ലൂസാണ്. ഇത് ഇച്ചിരി കുറഞ്ഞു അക്ക. രമേശ് എന്നോടമ്മ എനിക്ക് രണ്ടാഴ്ച താഴെ ഇരുന്ന് ഇരിക്കാൻ പാടില്ല. സെറ്റ് ചെയ്ത് ഒന്ന് മാറിപ്പോ. എക്സസൈസിന്റെ പണിത്തരല്ലോ. നേരത്തെ നടക്കുമ്പോ വേദന ഉണ്ടായിരുന്നോ? നടക്കുമ്പോ ഉണ്ടായിരുന്നോ? അതിപ്പോ കുറവുണ്ടോ? ഇച്ചിരി താഴെ ഇരുന്നാൻ പറ്റും. എനിക്കല്ലേ രണ്ടാഴ്ച. यार कोई आओ यार जल्दी से. अयो अयो अलिके കുഴപ്പമില്ല, നമുക്ക് അലിക്കാം. കരല്ലേ ഇവിടെ ചെക്ക് ചെയ്ത് നോക്ക്. കൈ മാറ്റി നോക്ക്. ചെറുതായിട്ടുണ്ടോ? ശരി, അത് കാണിക്കുന്നു. ഇതില്ല പക്ക വേദന ഉണ്ടെങ്കിൽ പറയണം. അങ്ങനെ പറ. ഇപ്പം ഒക്കെ ഈ സൈഡിൽ നിന്ന് ഒക്കെ ശരിയായി. ശരി, ഒന്ന് എഴുന്നേച്ച് അറിയല്ലേ. അങ്ങോട്ട് തിരിക്കും. ചെവിക്കത്തി വെച്ച് ചെവിക്കത്തി വെച്ച് വെച്ചിട്ട് ശരീരം ലൂസ്. എന്റെ പുറത്ത് കിടന്നോ. അയ്യോ നട്ടല്ലേ. എത്ര കിലോ? 8 വർഷം പോ. ഇവിടെ കള പോയോ? ഒക്കെ ഞാൻ പറയണ്ടേ. ഞാനാണ് ഇവിടെ ഫുൾ കട പോയോ? സൗണ്ട് വന്നു അവിടെ നോക്കാം. ക്രോസ് ചെയ്ത് ബാക്കിലോട്ട് കൈ മുടി കെട്ട്. വിടല്ലേ, കൈ വിടല്ലേ. ക്രോസ് ചെയ്തോ. വിടല്ലേ. പുറമോട്ട് കിടക്ക്. കിടക്ക്. എന്റെ പുറത്ത് കിടന്നോ. ദയവായിട്ട് കിടന്നോ. നീളത്തിൽ ശ്വാസം എടുത്ത് വിട്ടേര്. ഒന്നുകൂടെ
അടുത്താക്കി നോക്കും പകുതി ഇവിടെ ഹാഫ് ചെക്ക് ചെയ്തിരുന്നു കഴുത്തൊക്കെ ഫ്രീ ആയോ बंगलोर से आने बंगलोर से स्टेशन पर आ सकते हैं हाँ टिल 4th आई एम अवेलेबल जी सर 4 तारीख तक है 4 तारीख तक का എങ്ങനെയുണ്ട് വിഷ്ണുജി? लूज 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 करते हैं 3 दिन के लिए आ रहे हैं हैं? 3 दिन के लिए आ रहे हैं 3 दिन नहीं है हम टिल 4th तक है बस దీన్ని చెక్ చేద్దాం అమ్మ కరే పిన్న ఉంది కరే అప్పుడు చెక్ చేద్దాం കൈ ഫ്രീ ആയോ ഒക്കെ തക്കാൻ വല്ല വിഷയം ഇല്ല ഇപ്പം താഴത്തോടെ തിരിച്ച് മസ് നോക്കിയേ ആ പിടുത്തം ചീ കുറഞ്ഞോ ഇവിടേക്കെല്ലാം കിടക്കട കെട്ടിയപ്പോൾ ശരി നമുക്ക് താഴെ ചെയ്യാം വീഡിയോ എടുക്കല്ലേ അമ്മ വരുന്നത് കേട്ടോ നേരത്തെ വീഡിയോ കാണിച്ചിടാറുള്ളൂ നേരത്തെ വീഡിയോ കാണിച്ചിടാറുള്ളൂ കാണിച്ചു ഇങ്ങോട്ട് വീഡിയോ അത്ര മതി അത്ര മതി അത്ര മതി പിടിച്ചു ഇങ്ങോട്ടേ പിടിച്ചു ready? നീലത്ത് ശ്വാസം എടുത്ത് ശ്വാസം എടുത്ത് വിടൂ അങ്ങനെ എടുക്ക് അങ്ങനെയല്ല അത് അപ്പോഴത്തേക്ക് മരത്ത് വലിയാക്കി വെച്ച് ये मुझे प्रमोट तोड़ाना है कितना ना प्रमोट तोड़ाना है നീളത്തി നല്ല ഫ്രഷ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് ശരീരം ലൂസാക്ക് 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 ടൈറ്റ് ആയിട്ട് പിടിച്ച് ആ കേൾക്കുന്നു और रियल है 문이 올려오래 신기하네 루즈 루즈 Charlie. Come inside. Bitte. Kal inside.
വെച്ചാലോ ചെയ്യുന്ന ആൾ തിന്നുക നിന്റെ മോഹം വീടെന്താണ് വെച്ചോ അങ്ങനെ അങ്ങനെ വലിക്കല്ലേ മൂത്തിട് ആ ശ്വാസം എടുക്ക് നീ എടുത്ത് ശ്വാസം എടുക്ക് നല്ല ശ്വാസം എടുത്ത് വിടുക ഇതിനുണ്ടോ നടിത് ഇവിടെയാണോ ഇവിടെയാണോ എവിടാ നടിത് ശാലി ആ കറക്റ്റ് ലൊക്കേഷൻ വേണം നടിത് Kali, udah. Kalau seperti tato cek, ya. Malam ini. ഇപ്പുറത്ത് ഇല്ല ഇത് പറഞ്ഞു കമ്മൻ കിടക്കുക कई ताकत से तला पकड़ ले तला पकड़ डाल पे और साइड कुत्ते ले तला पकड़ ले दूसरा बच्चे लूजर बल्ला बेटे
ലൂസ് ആക്ക് ബെല്ലം കൂടെ. നീളത്തിൽ ശ്വാസം എടുത്തുവിട്ട് ഒന്നുകൂടെ എടുത്ത് കിട്ടേര് നീളത്തിൽ ശ്വാസം എടുത്ത് വിട്ടേര് എത്ര കടക്കട കൊടുക്കുവാ എല്ലാം എണ്ണി വെക്കണേ കേട്ടോ ശ്വാസം എടുത്ത് വിട്ടേര് വെച്ചു നീളത്തിൽ ശ്വാസം എടുത്ത് വിട്ടേര് ഓക്കെ തിരിഞ്ഞോ Face up. Good.
രണ്ട് മുട്ട് മടക്കി ഏഴ് പൊക്ക് ഏഴ് പൊക്ക് ഏഴ് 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 ഇതാ ഏഴ് വെച്ചു പിടിക്കുക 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 വലി കഴുത്തവക്കലില്ല നീളത്തിൽ 3 വർഷം ശ്വാസം എടുത്ത് വിടുക കേട്ടോ അങ്ങനെ നല്ല റിലാക്സ് ആയിട്ട് ഫുൾ നട്ടൽ കട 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 പോയോ താഴെ വീഴും ഇവിടെ പിടിച്ചോ അതിപ്പോൾ മാറ്റിത്തരാം അത് മാറ്റിത്തരാം നട്ടൽ മൊത്തം പോയോ ഇവിടെ വരെ കറ പറഞ്ഞ് നല്ല നീളത്തിൽ ശ്വാസം എടുത്ത് റിലാക്സ് ആക്കാൻ പാടില്ല നല്ല ശ്വാസം എടുത്ത് തുറന്ന് വിട്ട് ബാക്കി ഓടിപ്പോയായിരുന്നോ ഓടിപ്പോയായിരുന്നോ അതെ കണ്ട് നല്ല ശ്വാസം എടുക്കും നല്ല ശ്വാസം എടുക്കും ബോഡി റിലാക്സ് ആക്കും നല്ല റിലാക്സ് ഇനി ഞാൻ പറയുന്ന എക്സസൈസ് കാരണം ഇനി വിടാൻ പാടില്ല വാച്ച് നോക്കി 3 മിനിറ്റേ ഉള്ളൂ രാവിലെ 3 മിനിറ്റ് മാത്രം ഡെയിലി ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അടുത്ത വേറെ ഓപ്ഷൻ ഇല്ല ഓൾറെഡി ഓപ്പറേഷൻ കണ്ടീഷനിൽ ആൾ നിൽക്കുക അതും ഓരോരുത്തുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർ ശരിയാക്കി കുഴപ്പമില്ല 7-8 അടുത്താണ് എവിടെയൊക്കെ ഓപ്പറേഷൻ ചെയ്യും ഡോക്ടർ അങ്ങനെ പറയും ഒക്കത്തില്ല പിന്നെ ഓപ്പറേഷൻ പറഞ്ഞ നട്ടൽ ഓപ്പറേഷൻ വെരി റിസ്കി ഞാനായാലും ഏത് ഡോക്ടറായാലും മനുഷ്യൻ ജീവനില്ലല്ലോ നിങ്ങളെ ചതി ചെയ്തോ ശ്രദ്ധ മാറി വരം വെട്ടിപ്പോയാ കളഞ്ഞു ജീവിതത്തിൽ വന്നോ കാലത്തിന്റെ മറുപടി കാണാം സുഗതി മാറുക
എപ്പോഴോ ഇനി തിരിഞ്ഞിട്ട് ഇരിക്കാം, നേരെ ഇരിക്കാൻ പാടില്ല. ഓക്കെ. തല നേരെ തല നേരെ അത് കുഴപ്പമില്ല. തല നേരെ ഒന്നിച്ച് നടന്നു. നല്ല ശ്വാസം എടുത്ത് നല്ല എല്ലാ കാലൊക്കെ സംഭവം എല്ലാം അവിടെ തന്നെ ഉണ്ടോ? കൈ നല്ല പൊക്കി അതിനൊന്ന് നല്ല കഥനെ കഴുത്തുണ്ട്. അത് 6 മണിക്കൂറൊക്കെ ചർച്ച പിടിക്കും. അല്ലെങ്കിൽ ഓക്കെ. ഇനി ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ. സ്പെഷ്യലി താങ്കൾ ഇനി നേരെ എണീക്കാൻ പാടില്ല. ഒന്ന് അപ്പുറത്തിപ്പുറത്ത് ഇരുന്നിട്ട് എണീക്കാൻ. എ സിക്കകത്ത് നിൽക്കരുത്, ചൂടിക്കകത്ത് ഒത്തിരി ചൂടിക്കകത്ത് നിൽക്കരുത്. മീഡിയം ചൂട്, ഒത്തിരി ചൂട് തളപ്പാവരുത്. ചൂടിക്കകത്ത് പോയാൽ തല വരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനം പറഞ്ഞാൽ ഇന്ന് തൊട്ട് 2 ആഴ്ച 3 ലിറ്റർ വെള്ളം അത്യാവശ്യം കുടിച്ച് വെക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചൈതിന്റെ ഇഫക്റ്റ് നാളെ മാരത്തൺ ഫട്ടിഗ്നെസ്. മാരത്തൺ ഓടത്തില്ലോ ആൾക്കാർ ഓടുന്നേ. മാരത്തൺ അറിയാം. അത് ഓടിച്ച ശേഷം ഇല്ലെങ്കിൽ 10 സെക്കൻഡ് നമ്മൾ കിളച്ച ശേഷം പിറ്റേന്ന് ദേഹവേദന വരത്തില്ലോ. അതുകൊണ്ട് നാളെ വേദന വരും. അതുകൊണ്ട് ഇന്ന് വീട്ടിൽ പോയി 3 ദിവസം ഫുൾ കിടക്കും. ഒന്നും ചെയ്യാൻ പാടില്ല. കിച്ചണിന് ഹസ്ബൻഡിനെ പറഞ്ഞു കേൾക്കണം, അല്ലെങ്കിൽ വേറെ വൈഫിനെ പറഞ്ഞു കേട്ടോ. 3 ദിവസം 3 ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആണ്. കാരണം ഞാനിത് വർഷങ്ങൾ എങ്ങനെ നിൽക്കുന്ന എള്ളിനെ പിടിച്ചാൽ ടക്കിന് എങ്ങനെയാക്കും. ഇത് ഇവിടെ പിടിച്ച് വരണം. ഇപ്പൊ നിങ്ങൾ ഓടുമ്പോൾ ഒരു ജാക്ക് ഓടുന്ന മാറിപ്പോകും. ബസ്സിനകത്ത് യാത്ര ചെയ്യുക, പെട്ടെന്ന് ബ്രേക്ക് അടിച്ച് നിങ്ങൾ ഇങ്ങനെ അതേപോലെ ആ മാറിപ്പോകും. വർഷങ്ങൾ ഇവിടെ നിൽക്കുക. പിടിച്ച് ഇട്ടേ ഉള്ളൂ. അത് പച്ചയാണ് കേട്ടോ. അതവിടെ പിടിച്ച് വരാം. അങ്ങനെ ചോദിച്ച ഏത് വണ്ടിയില്ല. കാറിലാണെങ്കിൽ ഫ്രണ്ട് ചേച്ചി എടുത്തിട്ട് നല്ല ഒത്തിരി ചാടാതെ പൊക്കാതെ കൊണ്ടുപോകണം. ജർക്ക് ഫ്രണ്ട് ഇരുത്തണം. ജർക്ക് വന്നാൽ ഞാൻ ചെയ്ത എല്ലാം വെച്ചാൽ നാളെ ബോഡിക്കകത്ത് ലൈറ്റ് പെയിൻ വരാൻ സാധ്യതയുണ്ട്. ഇറ്റ് മീൻസ് നിങ്ങളുടെ ബോഡിക്കകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് എക്സസൈസ്, ഇറച്ചി, മീൻ, മുട്ട, പാലിന്റെ സാധനം കഴിക്കാൻ പാടില്ല 2 ആഴ്ച. എന്താ കഴിക്കാൻ ഇഷ്ടമാണ്? നാട്ടിൽ മീനില്ലാത്ത നടന്നിട്ടില്ലല്ലോ. ഇറച്ചി, മീൻ, പിന്നെ പാലിന്റെ സാധനം, ചായ, കോഫി, ബ്രാൻഡി, വിസ്കി സ്മോക്കിംഗ് ചെയ്യാൻ പാടില്ല. ചായ കുടിക്കത്രയും കുടിക്കത്തില്ല. കോഫി കുടിക്കും. കോഫി ഒഴിവാക്കണം. ഒത്തിരി പ്രയാസം ഉണ്ടെങ്കിൽ മാത്രം. അവിടെ 2 ആയില്ലയോ? ഒരിക്കൽ പാടില്ല. അതെല്ലാം ചൈനീസിലാണ്. അതെല്ലാം മനസ്സിലാക്കുക. Hey guys, this beautiful lady having a very severe compression in cervical, thoracic, lumbar. Almost a condition is grade 5 surgical condition, and doctor also said no option. We can't do anything because she is having multiple bulge. Anyhow, I just did my level best and pray to God she will get better soon. Thank you guys. See you later. Bye. അയ്യോ ദൈവമേ. അല്ല ഞാൻ ഫസ്റ്റ് നോക്കുമ്പോൾ 121 മുഴുവൻ ബൾബ് നോക്കിക്കൊണ്ടിരിക്കുക. സ്റ്റാറായി. ഈ വേദന മാറിയില്ലെങ്കിൽ നോക്കിക്കോ.